കോളേജിൽ പഠിപ്പിക്കുന്ന സമയത്ത് പിള്ളേരും അതേപോലെ തന്നെ അവിടെ എൻ്റെ അധ്യാപകർ ഫ്രണ്ട്സൊക്കെ പാട്ട് പാടിക്കാറുണ്ട്. അപ്പോൾ അവരാണ് പറഞ്ഞത് ഇതിന് അപ്ലൈ ചെയ്യൂ, നിങ്ങൾ നന്നായിട്ട് ഹിന്ദി പാടുന്നല്ലേ സാർ, അപ്പോൾ സാറ് സാർക്ക് എന്തായാലും ഇതിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ എനിക്കങ്ങനെ തോന്നി, കാരണം എനിക്ക് ഹിന്ദി അത്യാവശ്യം നന്നായിട്ട് അറിയുന്നതുകൊണ്ട് ഞാനങ്ങനെ അതിൽ അപ്ലിക്കേഷൻ കൊടുത്തു, കാസറ്റ് അയച്ചു, അവരെന്നെ വിളിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ബോംബെയിൽ പോയി, ഓഡീഷന് പോയി. പിന്നെ എല്ലാം ഒരു ഹിസ്റ്ററി, എന്താ പറയുക, ഒരു സ്വപ്നയാത്ര പോലെയായിരുന്നു ആ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇപ്പോഴും എനിക്ക് ആലോചിക്കുന്ന സമയത്ത് എങ്ങനെ ഞാൻ അവിടെ വരെ എത്തി എന്നുള്ളത്, ഒരു കുറേ നിമിത്തങ്ങളുണ്ട് അതിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ എന്താ പറയുക, എല്ലാം നമ്മൾ ലോജിക്ക് എന്ന് പറയുന്ന സാധനം ചില സമയത്ത് വർക്ക് ചെയ്യില്ല. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരമില്ലാത്ത ചില ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതിലാണ് ഒരു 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 ഡ്രീം എന്താ പറയുക, ഒരു യാത്ര തുടങ്ങി ഒരു വലിയൊരു ഇതിലേക്ക് എനിക്ക് തോന്നുന്നത്. അതൊരു ഇറ്റ് വാസ് എന്താ പറയുക, ബൗണ്ട് ടു ഹാപ്പൻ എന്നൊക്കെ പറയില്ല. നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് നടക്കാൻ ഉള്ളതാണ്, നടന്നേ ഒക്കും എന്നൊക്കെ പറയില്ല. അങ്ങനെ നടന്നൊരു കാര്യമാണ് ഈ മീഡിയ വാട്സൺ എന്ന് പറയുന്നത്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു എൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ ഭയങ്കര തമാശയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പാടാൻ പോകുമ്പോൾ ഈ ബോംബെയിലായിരുന്നല്ലോ, ജുഹു ബീച്ചിലൊരു ഹോട്ടലായിരുന്നു. അപ്പോൾ ഞാൻ പാടാൻ പോകുമ്പോൾ ഞാൻ മാത്രമേ ഒരു മലയാളിയുള്ളൂ. അപ്പോൾ പോകുന്ന സമയത്ത് അവിടെ ഒരുപാട് ഹിന്ദി നന്നായിട്ട് സംസാരിക്കുന്നവരും നന്നായി പാടുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരവരുടെ ഗുരുക്കന്മാരൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് പലരും. അപ്പോൾ അവരിങ്ങനെ ആ ബേട്ട തുങ്കാവോ എന്നൊക്കെ പറയുമ്പോൾ ചിലരിങ്ങനെ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ചിലരിങ്ങനെ, പിന്നെ അവർ നന്നായിട്ട് നമ്മളാണെങ്കിൽ അധികം സംസാരിക്കില്ല, അവർ ഭയങ്കരമായിട്ട് സംസാരിക്കും. അപ്പോൾ ചിലർ പറയുന്നുണ്ട് മേ ബി ഉദിത് നാരായണൻ കാ ഗാന ഗാക്കിയാറോ, ട്രാക്ക് പാടിയിട്ടാണ് വരുന്നത്. ഉദിത് നാരായണൻ്റെ ഇപ്പോൾ ദാ സ്റ്റുഡിയോ ഒന്ന് ഫേമസ് സ്റ്റുഡിയോ ഒന്നും ഇപ്പോൾ ഞാൻ വരുന്ന വഴിയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഓ നമ്മളെന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് ഇവിടെ എന്നിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ എൻ്റെ ചാൻസ് തോന്നും. ഒരുപാട് ഭയങ്കര തിരക്കാണ്, അങ്ങനെ എന്നെ വിളിച്ചു. അപ്പോൾ ടെൻഷൻ കൂട്ടാൻ വേണ്ടി വേറെ ഒരു സംഭവം, കാരണം ഞാൻ ജഡ്ജസാരെ നമുക്കറിയില്ല. ഈ പ്രിലിമിനറി റൗണ്ട് നമ്മൾ ഓഡീഷൻ റൗണ്ടാണല്ലോ. അപ്പോൾ അവിടെ പോയിപ്പോൾ ജഡ്ജായിട്ടിരിക്കുന്ന രണ്ട് പേര് എന്ന് പറയുന്നത്, ഒന്ന് പമീല ചോപ്ര, യശ് ചോപ്രയുടെ വൈഫ്, പിന്നെ ഉള്ളത് സാക്ഷാൽ മദൻ മോഹൻ്റെ സൺ സഞ്ജീവ് കോഹ്ലി എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇനി പറയേണ്ട കാര്യമില്ല, അത്രയും ഗംഭീര ജഡ്ജസ്സാണ്. അപ്പോൾ എൻ്റെ മുട്ടാകെ വിറച്ചു തുടങ്ങി. പാട്ട് പാടാൻ ഉദ്ദേശം ഞാൻ ദില്ലേസാ കിസൈന മേരാ തോടാ എന്ന് പറഞ്ഞ പാട്ടാണ് പാടിയത്. പാടിയതാണോ എന്താ ചെയ്തത് എനിക്കിപ്പോഴും ഓർമ്മയില്ല. എന്തോ ഞാൻ ചെയ്തു, അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു, പൊക്കോളം പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ കംപ്ലീറ്റ് ആകെ ഇത് ആകെ ഡെസ്പായി, കാരണം ഇത് ശരിയായില്ല എന്നുള്ളത് എനിക്കറിയാം. പാടിയത് ഞാൻ പാടുന്ന പോലെയൊന്നുമല്ല പാടിയത്, വളരെ എന്താ പേടി കാരണം എനിക്ക് പാടാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ താമസിച്ചിരുന്ന എൻ്റെ ബ്രദറിനോൻ്റെ അമ്മയുടെ സിസ്റ്റർ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഞാൻ പോയി, അവിടെ പോയി ഓട്ടോക്ക് പിടിച്ച് പോയി. അങ്ങനെ ഞാൻ ആകെ നാളെ ഇനി അങ്ങോട്ട് പ്ലെയിനിലാണ് പോയത്, പിന്നെ ഇങ്ങോട്ട് ഇനി ട്രെയിനിൽ തിരിച്ച് പോകണ്ടേ എന്നുള്ള വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ഫോൺ കോൾ വന്നു. അങ്ങനെ പ്രദീപ് സോമസ് തന്നെ ഉണ്ടോ, അപ്പോൾ ഞങ്ങൾ വിളിക്കുന്ന ആ മറ്റേ ഓഡിഷൻ നടന്ന സ്ഥലത്തു നിന്നാണ് ഒരു ലേഡിയെ വിളിച്ചത്. അപ്പോൾ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് അവിടെ വരെ വരുമോ. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ അപ്പോൾ എന്ത് പറ്റി, ഞാൻ വല്ല മറന്നു അതിന്, അല്ലല്ല നിങ്ങൾ അപ്പോൾ പറഞ്ഞു സി പെമിലാജി ആൻഡ് സഞ്ജീവ്ജി വുഡ് ലൈക്ക് ടു സീ യു അഗെയിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ തന്നെ പോയി. അപ്പോൾ ഒരു രാത്രി ഒരു 7 മണിയൊക്കെ കാണും. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഓൾമോസ്റ്റ് എംപ്റ്റിയാണ്, ആരുമില്ല അവിടെ, കംപ്ലീറ്റ് ഡെസേർട്ടഡ് ആണ്. ആകെ 3-4 പാർട്ടിസിപ്പൻസ് ഉണ്ട്, പിന്നെ ഇവരും ഉണ്ട്. അപ്പോൾ ഇവർ എന്നോട് ഇങ്ങനെ, അപ്പോൾ സഞ്ജീവ്ജി പറഞ്ഞു സി പ്രദീപ്, മിസ്റ്റർ പ്രദീപ് സോമസുന്ദരം, മിസ്റ്റർ സോമസുന്ദരം ഇങ്ങനെയാണ് വിളിക്കുക അവർ, മിസ്റ്റർ സോമസുന്ദരം, പമ്മീലാജി ആക്ച്വലി ആസ്ക് മീ ടു കോൾ യു അഗെയിൻ, ഐ ഹാഡ് മെയ്ഡ് മൈ ഡിസിഷൻ. ഓക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ്ട എന്നുള്ളത്, പക്ഷേ ഷീ ടോൾഡ് ദാറ്റ് ദർ ഇസ് സംതിങ് ഇൻ യു ദാറ്റ് നീഡ്സ് ടു ബി ഹേർഡ് അഗെയിൻ, സോ ഓൺ ഹർ ഇൻസിസ്റ്റൻസ് ഐ കോൾ യു അഗെയിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടി പാ, അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാര്യം. അപ്പോൾ ഞങ്ങൾക്ക് ഒരാളെയും കൂടി വേണം, ഞങ്ങൾ 16 പേരെടുക്കുന്നതിൽ 16-ാമത്തെ സ്പേസിൽ ഒരു വേക്കൻസി ഉണ്ട്, ബാക്കി എല്ലാവരും ഞങ്ങൾ സെലക്ട് ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒന്ന് നിങ്ങളെ കൊണ്ട് ഒന്നും കൂടി പാടിച്ചിട്ട് തീരുമാനിക്കാൻ ചേട്ടൻ വിളിച്ചിരുന്നു. അപ്പോൾ എൻ്റെ അപ്പം എന്താ വെച്ചാൽ അപ്പോഴേക്കും ടെൻഷനും ഒക്കെ പോയി, കാരണം ഇപ്പോൾ എന്താ പറയുക, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ള അങ്ങനത്തെ ഒരു മനസ്ഥിതിയിലാണ് ഞാൻ അവിടെ വന്നിരിക്കുക. കാരണം ഇതൊക്കെ നമ്മൾ ആ ടെൻഷൻ കംപ്ലീറ്റ്ലി പോയി നാളെ പോവുക എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ ടെൻഷൻ ഇല്ലാതെ എനിക്ക് വീണ്ടും അപ്പോൾ ആ പാട്ട് തന്നെ പാടി. അത് കഴിഞ്ഞപ്പോൾ ഇവർ ആകെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞത് വാട്ട്സ് ഹാപ്പനിങ്. അപ്പോൾ ഞാൻ പറഞ്ഞു വാട്ട്, അല്ലല്ല ഇതന്നെയാണോ, നിങ്ങൾ തന്നെയാണോ ഈ പാടിയത് നേരത്തെ? അപ്പോൾ ഞാൻ പറഞ്ഞു അതെ ഞാൻ തന്നെയാണ്. അതിൽ ഇപ്പം ഇങ്ങനെയൊന്നും അല്ലല്ലോ, നിങ്ങൾ നേരത്തെ പാടിയതിനേക്കാളൊക്കെ വളരെ ബെറ്ററായിട്ട് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ ഞാൻ കുറച്ച് പേടിച്ചിട്ടാണ് പാടിയത്.
അപ്പോൾ യു ആർ ഇൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഈ മത്സരത്തിൻ്റെ ഉള്ളിൽ ഈ 16-ാമത്തെ ആളായിട്ടാണ് ഈ കോമ്പറ്റീഷനിൽ കയറുന്നത്. അന്ന് റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഡിഫറെൻ്റാണ്. ഇന്ന് പലതും പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് എല്ലാം ഒരു കുറച്ച് ഡ്രാമയുണ്ട് അതിൽ. ഡ്രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനാക്റ്റഡ് ആണ് പല കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നും കരയുന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു. ഇപ്പോൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ, ഒരു ഡിറക്റ്റഡാണ്. അന്ന് ദർ ഇസ് നോ ഡിറക്ഷൻ. കാരണം നമ്മൾ സ്ട്രേറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ, നമ്മൾ കോളേജിലോ അല്ലെങ്കിൽ സ്കൂളിലോ പാട്ട് പാടാൻ പോകുന്ന പോലെ നമ്മൾ പാടുന്നു. അവിടെ നടക്കുന്ന കാര്യം അതേപോലെ അവർ ഷൂട്ട് ചെയ്യുന്നു, അത് അതേപോലെ ടെലികാസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അവിടെ തെറ്റിയാൽ തെറ്റി, പോയാൽ പോയി, നമുക്ക് വി ഡോണ്ട് ഹാവ് എ ചാൻസ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഞാനന്ന് ഇപ്പോൾ ഈ പാടുന്നത്. ഇപ്പോൾ ജഡ്ജസ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഏറ്റവും വലിയ എന്താ പറയുക, നമുക്ക് ജീവിതത്തിൽ അവരൊക്കെ മുമ്പിൽ പാടാൻ പറ്റുക, അതാണ് ഏറ്റവും വലിയ എനിക്ക് തോന്നുന്ന ഈ കോമ്പറ്റീഷൻ ജയിച്ചേക്കാളും വലുത്. ഇങ്ങനെയുള്ള ജഡ്ജസിൻ്റെ മുമ്പിൽ നമുക്ക് പാടാൻ പറ്റി, നാല് പേര് പാടാൻ പറ്റി എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്ന ഏറ്റവും വലിയ എൻ്റെ ഒരു ഭാഗ്യം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ത്രൂ ദ കോമ്പറ്റീഷൻ ഐ കുഡ് സിംഗ് ഇൻ ഫ്രണ്ട് ഓഫ് ലോട്ട് ഓഫ് ബിഗ് എന്താ പറയുക മ്യൂസീഷ്യൻസ്. ഇപ്പോൾ ആദ്യം അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ ഞാൻ പാടിയത് ബപ്പി ലഹരി, ഉഷ ഖന്ന, പിന്നെ അനൂപ് ജലോട്ട, ജതിൻ ലളിത്, പിന്നെ മന്നാടെ അതിൻ്റെ ബിഗിനിങ്ങിൽ ഒരു സ്റ്റേജിലുണ്ടായിരുന്നു, ഒരു സെമി ഫൈനലിൽ മന്നാടെ കോമ്പറ്റീഷനിൽ ജഡ്ജായിരുന്നു. അങ്ങനെ അങ്ങനെ കഴിഞ്ഞ് പിന്നെ മെഗാ ഫൈനലിൽ പണ്ഡിറ്റ് ജസ്രാജ്, ഭൂപേൻ ഹസാരിക്ക, പിന്നെ ലതാ മങ്കേഷ്കർ ഹേഴ്സെൽഫ്, പിന്നെ മന്നാടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഇങ്ങനെ ഈ പാനൽ എന്ന് പറയുന്നത് ഒരു എലൈറ്റ് പാനലാണ്. എനിക്ക് തോന്നുന്നു ഇനി നമുക്ക് ആർക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടില്ല. അവരുടെ മുമ്പിൽ, നാലു പേരുടെ മുമ്പിൽ പാടാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. അതേം പറഞ്ഞു, അതൊരു ഒരു സ്വപ്നം, എന്താ പറയുക, ഒരു സ്വപ്നം പോലെയാണ് ഇപ്പോൾ.